അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു ഫെല്ല മൈ വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മൾ ബേസൻ ഫ്ലോർ വെച്ചിട്ട് ലഡു ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക, അതിൻ്റെ പ്രിപ്പറേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കുക, കരിഞ്ഞു പോവരുത്. ഒരു ലൈറ്റ് ഒന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പച്ചച്ചവ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു ലൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/3 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇനി ഇത് ചട്ടിയിൽ നിന്നും വേറിട്ട് പോരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അതിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് നല്ല ടൈറ്റ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ നല്ലൊരു സോഫ്റ്റ് ഡൗ ആക്കി എടുക്കുക. അപ്പോൾ ഇതിനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് നമുക്കിത് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതേ ഒരു ബോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തെല്ലാം ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മേലെ ഒരു കാഷ്യൂനട്ട് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കടലമാവ് വെച്ചിട്ടുള്ളൊരു അടിപൊളി ലഡു റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ചേരുവകളാണ് വേണ്ടുള്ളൂ. ആ ബേസൻ ഫ്ലോറിൻ്റെ വല്ലാത്ത കുത്തലൊന്നുമില്ല. ഒരു മിൽക്ക് പാഡയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ചിലവർക്ക്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോസും റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ആൻഡ് ടേക്ക് കെയർ.